ഭാരതത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി കാമാത്മ പകർച്ചയ്ക്കായി ഗോത്രങ്ങൾ ഭാഷകൾ വംശങ്ങൾ ജനതകൾ അറിയട്ടെ യേശുവിൻ്റെ മഹത്വം ദേശങ്ങൾ രാജ്യങ്ങൾ ഭൂതലത്തിലെല്ലാം പടരട്ടെ യേശുവിൻ്റെ മഹത്വം വംശങ്ങൾ ജനതകൾ അറിയട്ടെ യേശുവിൻ്റെ മഹത്വം ദേശങ്ങൾ രാജ്യങ്ങൾ ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിൻ്റെ മഹത്വം മഹത്വത്തിൻ സാന്നിധ്യം ദൈവവചനത്തിൻ അഭിഷേകം മഹിമയിൽ വാണിടും യേശു കർത്താവിൻ്റെ സാന്നിധ്യം നിൻ വചനം ധ്യാനിക്കുമ്പോൾ ഈശോയ്ക്ക് ഏറ്റവും സ്നേഹമുള്ള എന്നെ കേൾക്കുന്ന സഹോദരി തൃശ്ശൂർ അതിരൂപതയിലെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവർക്ക് വേണ്ടി ധ്യാനം നടത്തുന്ന ഒരു ഡി അഡിക്ഷൻ സെൻ്ററുണ്ട്. മദ്യത്തിന് അടിമപ്പെട്ട ചില പാവപ്പെട്ട സഹോദരങ്ങൾ എന്നോട് എപ്പോഴും പറയുന്ന ഒരു വാദഗതിയുണ്ട്, അച്ഛ എൻ്റെ കാശിന് ഞാൻ കുടിക്കുന്നു, ഞാൻ ആർക്കൊരു ഉപദ്രവം ചെയ്യുന്നില്ല, എന്തിനാ അച്ഛ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്കണം, ഞാൻ ജീവിതകാലത്ത് ഒരിക്കലും അച്ഛനൊരു ഉപദ്രവം ചെയ്തിട്ടില്ലല്ലോ. സഭാപിതാക്കന്മാരിലേറെ പ്രഥമഗ്രന്യനായിട്ടുള്ള വിശുദ്ധ അഗസ്തീനോസ് പാപത്തിൻ്റെ വഴികളിലൂടെ ഒരുപാട് സഞ്ചരിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹം മാനസാന്തരപ്പെട്ട ശേഷം പാപത്തിന് നൽകുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള നിർവചനം അത് അടിമത്തമാണെന്നാണ്. സിൻ ഈസ് സ്ലേവറി, പാപം അടിമത്തമാണ്. കർത്താവ് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അബ്രഹാമിൻ്റെ മക്കളാണെന്ന് പറയുന്നു, നിങ്ങൾ സ്വതന്ത്രരാണെന്ന് പറയുന്നു. പക്ഷെ എന്നിട്ട് കർത്താവ് പറഞ്ഞു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. പാപം എങ്ങനെയാണ് അടിമത്തമാകുന്നത് എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഒരു ബൈബിൾ ഭാഗമാണ് ഇന്ന് നമ്മൾ വിചിന്തനത്തിന് വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിലെ 8-ാമത്തെ അധ്യായത്തിലെ 26-39 വരെയുള്ള തിരുവചനങ്ങൾ. അത് കർത്താവ് പ്രത്യേകമായിട്ട് പിശാചുബാധിതനായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നൊരു സംഭവമാണ്. കർത്താവ് ഗദസേരുടെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടുമുട്ടിയ അക്രമാസക്തനായിട്ടുള്ള കോപകലുഷിതനായിട്ടുള്ള ഒരു പിശാചുബാധിതൻ, ഒരു നിസ്സാരക്കാരനൊന്നുമല്ല അവൻ. ഈ പിശാചുബാധിതനെ കുറിച്ച് വിവരണങ്ങൾ വായിക്കുമ്പോൾ ഇവൻ മഹാപാഠകാരിയാണ്. ഒരുപക്ഷെ ഈ സംഭവത്തിലൂടെ കർത്താവ് പാപം എങ്ങനെയാണ് നമ്മെ അടിമപ്പെടുത്തുന്നത് എന്ന് നമ്മെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ സുവിശേഷ ഭാഗത്തിലെ ആദ്യ ഭാഗം ഇന്ന് വ്യാഖ്യാനിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. നമുക്ക് ശ്രദ്ധിച്ച് പഠിക്കാനായിട്ട് പരിശ്രമിക്കാം. കർത്താവ് ഈ മനുഷ്യനെ കണ്ടുമുട്ടുമ്പോൾ ഈ മനുഷ്യൻ ശവക്കല്ലറകളിലാണ്. നമുക്കറിയാം, ഞാനൊരു വൈദികൻ എന്ന നിലയ്ക്ക് എന്നോട് ചെറുപ്പക്കാരായിട്ടുള്ള പലരും ചോദിച്ചിട്ടുണ്ട്, അച്ഛനെങ്ങനെയും സിമിത്തിൻ്റെ അടുത്ത് താമസിക്കണം, അച്ഛന് പേടിയില്ല, മരിക്കാത്ത ഒരാൾക്ക് ജീവിക്കാൻ കൊള്ളാത്തൊരു സ്ഥലമാണ് സിമിത്തേരി. എന്താ സിമിത്തേരിയുടെ ഒരു പ്രത്യേകത? സിമിത്തേരിയിലെ ബന്ധങ്ങളില്ല. സിമിത്തേരി ബന്ധങ്ങളില്ലാത്തൊരു മരുഭൂമിയാണ്.
പാപം നമ്മിൽ ഏൽപ്പിക്കുന്ന ആദ്യത്തെ അടിമത്തം ബന്ധങ്ങൾ നഷ്ടപ്പെടുക എന്നുള്ളതാണ്. ആദ്യ പാപത്തിൽ നമുക്കറിയാം, ആദ്യ പാപം ദൈവം മനുഷ്യനും തമ്മിലുള്ള ബന്ധം തകർത്തതാണ്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം തകർത്തതാണ്, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം തകർത്തതാണ്. സ്നേഹമുള്ളവരെയും, കർത്താവ് ഗദസേടെ നാട്ടിൽ കണ്ടുമുട്ടുന്ന പിശാചു ബാധിതൻ ശവക്കടകളിൽ താമസിക്കുന്നുവെന്ന് പറയുന്നത് പ്രതീകാത്മകമാണ്. പാപം ഒരു മനുഷ്യനിൽ ഏൽപ്പിക്കുന്ന ആദ്യത്തെ അടിമത്തം ബന്ധങ്ങളോടുള്ള മനുഷ്യൻ്റെ വില്ലങ്കിപ്പാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കില്ല, ദൈവത്തെ ബഹുമാനിക്കില്ല, ആരെയും പരിഗണിക്കില്ല. നിങ്ങൾ പാപികളായ മനുഷ്യരുടെ ജീവിതത്തിലൊക്കെ നോക്കിക്കോ, അവരുടെ ഒരു ധാർഷ്ട്യമുണ്ട്. അവരെപ്പോഴും പറയുന്നുണ്ട് ഞാൻ ഒറ്റയ്ക്ക് നിൽക്കും. അതുകൊണ്ടാണല്ലോ പ്രസിദ്ധനായ ബെർണാർഡ് ഹെയറി, അദ്ദേഹം ഏറെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ധാർമ്മിക ദൈവശാസ്ത്രജ്ഞനാണ് കത്തോലിക്ക സഭയിലെ, അദ്ദേഹം പറയുന്നത് സിൻ ഈസ് ഐ സ്റ്റാൻഡിങ് ഇൻ ദ മിഡിലാണ്. പാപം എന്ന് പറയുന്നത് ഞാൻ നടുവിൽ നിൽക്കുന്നതാണ്. നിങ്ങൾ സിൻ എന്ന വാക്കിൻ്റെ അർത്ഥം പരിശോധിച്ച് എസ് ഐ എൻ, ഐ സ്റ്റാൻഡിങ് ഇൻ ദ മിഡിൽ. ഈ ശവക്കലറുകളിൽ താമസിക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, അയാളെ സംബന്ധിച്ച് ഭാര്യയില്ല, അയാളെ സംബന്ധിച്ച് മക്കളില്ല, അയാളെ സംബന്ധിച്ച് കുടുംബമില്ല. നിങ്ങൾ പാപത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന സർവ മനുഷ്യരുടെയും പശ്ചാത്തലം നിങ്ങൾ പരിശോധിച്ചോ, അവർക്ക് നൈസർഗികമായ ബന്ധങ്ങൾ, സ്വർഗീയമായ ബന്ധങ്ങൾ, ആത്മാർത്ഥതയുള്ള ബന്ധങ്ങൾ ഇല്ല. രണ്ടാമത്തത്, ഈ മനുഷ്യനെ കർത്താവ് കണ്ടുമുട്ടുമ്പോൾ പറയുന്ന വസ്ത്രം ധരിക്കാറില്ല. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, എന്താണ് ഈ വസ്ത്രം? ഞാൻ അതേക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചപ്പോൾ, വസ്ത്രം എന്തിനാണ് ഇടുന്നത്? അത് ചിന്തിച്ചാലേ വസ്ത്രത്തിൻ്റെ അർത്ഥം മനസ്സിലാകുള്ളൂ. നിങ്ങൾ ഏറ്റവും നല്ല വസ്ത്രം എടുക്കുന്ന എപ്പോഴാണ്? ഏറ്റവും നല്ല സന്ദർഭത്തിലാണ്. പെണ്ണ് കാണാൻ പോകുമ്പോഴല്ലേ നിങ്ങൾ ഏറ്റവും നല്ല വസ്ത്രം എടുത്തത്? ഞാൻ ഏറ്റവും നല്ല ഉടുപ്പിട്ടത് പട്ടം കിട്ടാൻ പോകുമ്പോഴാണ്. എത്രാനായപ്പോഴാണ് എനിക്ക് ഏറ്റവും നല്ല ഉടുപ്പ് ഇടണ്ട വന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഔന്നത്യത്തിൻ്റെ അടയാളമാണ് നമ്മുടെ വസ്ത്രം. അതുകൊണ്ടാണല്ലോ മാമുദീസായിൽ നമുക്ക് വസ്ത്രം നൽകുന്നുണ്ട്. മാമുദീസായിൽ നൽകുന്ന വസ്ത്രത്തിൻ്റെ അർത്ഥം എത്ര മനോഹരമാണ്! നിന്നെ പുതിയ മനുഷ്യനാക്കുന്നു, പുതിയ വസ്ത്രം നിനക്ക് പുതിയ പൗരത്വം നൽകുന്നു. ഒരുപക്ഷേ ഈ വസ്ത്രം ധരിക്കാത്ത മനുഷ്യൻ, അതായത് അവൻ്റെ പുത്രസ്വീകാര്യത്തിൻ്റെ പൗരത്വം നഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. പന്നി തിന്നുന്ന തവിട് കൊണ്ട് വിശപ്പടക്കാൻ കഴിയാത്ത ഒരു ധൂർത്തപുത്രനെ കുറിച്ച് ലൂക്ക വീണ്ടോ ധരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഈ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു മൃഗം, അതിൻ്റെ ജീവിത സാഹചര്യങ്ങൾ ഏറ്റവും മോശമാണ്. ഒരുപക്ഷെ ഞാനും നിങ്ങളും മനസ്സിലാക്കണം, പാപം നമ്മിൽ ഏൽപ്പിക്കുന്നത് നമ്മുടെ വലുപ്പം നമുക്ക് നഷ്ടപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് അഗസ്തീനോസ് പുണ്യവാളൻ എപ്പോഴും അനുതാപത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സുവിശേഷ പ്രഘോഷണങ്ങളിൽ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, അല്ലയോ ക്രിസ്ത്യാനി, നീ നിന്റെ വിളിയുടെ മഹത്വത്തെക്കുറിച്ച് ഓർമ്മിക്കുക, എങ്കിലേ പാപത്തിൻ്റെ ഗൗരവം നിനക്ക് മനസ്സിലാവും. നീ നിന്റെ വിളിയുടെ മഹത്വത്തെക്കുറിച്ച് നീ ചിന്തിക്കണം. നിന്റെ വിളിയുടെ അംഗവസ്ത്രമുണ്ട്, രാജകീയ പൗരോഹിത്യത്തിൻ്റെ അംഗവസ്ത്രമുണ്ട്. അതിൻ്റെ വലുപ്പം നിനക്ക് മനസ്സിലായാൽ മാത്രമേ പാപം നിന്നെ വസ്ത്രഹീനനാക്കുന്ന അല്ലെങ്കിൽ വസ്ത്രമില്ലാത്തവനാക്കുന്നതിൻ്റെ വൃത്തികേട് നിനക്ക് മനസ്സിലാവും. അതുകൊണ്ട് വസ്ത്രം ധരിക്കാത്തൊരു മനുഷ്യൻ, ഞാൻ ചിലപ്പോഴൊക്കെ റോട്ടിലൂടെ സഞ്ചരിക്കുമ്പോഴും മദ്യപിച്ച ആളുകൾ വസ്ത്രമില്ലാതെ കിടക്കുന്ന കണ്ടിട്ടുണ്ട്. ചിലപ്പോഴീ സുവിശേഷ ഭാഗം എൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോകാറുണ്ട്. അഭിമാനബോധം നഷ്ടപ്പെട്ട മനുഷ്യൻ. എന്നെ കേൾക്കുന്ന ധാരാളം സുഹൃത്തുക്കൾ മദ്യപാനികൾ ഉണ്ടാകണം. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ മദ്യം കഴിച്ച് പണം നഷ്ടപ്പെടുത്തുന്നു എന്നതിനേക്കാൾ എന്നെ വേദനിപ്പിക്കുന്നത് നിങ്ങൾ മദ്യം കഴിച്ച് നിങ്ങളുടെ അഭിമാനത്തിൻ്റെ ക്രൈസ്തവേകതയുടെ അംഗവസ്ത്രം നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മക്കളൊക്കെ ചിലപ്പോഴും നിങ്ങളോട് വൈരാഗ്യത്തോടുകൂടെ പെരുമാറുന്നത്, ശത്രുതയോടുകൂടെ പെരുമാറുന്നത് നിങ്ങൾ നഷ്ടപ്പെട്ട പണത്തെക്കുറിച്ച് ആകുലപ്പെട്ടിട്ടല്ല, അവരുടെ പെരുമ
അവിടെ അഭിമാനബോധം. കല്യാണങ്ങളൊക്കെ ആലോചിക്കുന്ന സമയത്ത് നാട്ടിൽ ചിലപ്പോഴൊക്കെ പറയാറില്ലേ, പെങ്കൊച്ച് നല്ലതാ, ചെറുക്കൻ നല്ലതാ, പക്ഷെ അപ്പം മഹാപ്പശ, അപ്പം മഹാപ്പഴയ. അപ്പനെ കുറിച്ച് നാട്ടുകാർക്കുള്ള അംഗീകാര പത്രമാണത്. വസ്ത്രമില്ലാത്ത അപ്പൻ, അംഗവസ്ത്രം നഷ്ടപ്പെട്ട അപ്പൻ. അതുകൊണ്ട് പാപം എൻ്റെ വലിയ സ്ഥാനത്തിൻ്റെ അംഗവസ്ത്രം എനിക്ക് നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് അത് നമുക്കുണ്ടാകണം. മൂന്നാമതായിട്ട് ഈ മനുഷ്യൻ കർത്താവിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ എന്തിനാണ് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, ഏറ്റവും ഗുരുതരമായ പാപം ചെയ്ത ആളുകളാണ് എന്തിനാണ് കുമ്പസാരിക്കുന്നതെന്ന് എപ്പോഴും ചോദിക്കാറ്. കുമ്പസാരത്തെക്കുറിച്ച് ആളുകൾക്ക് സംശയമുണ്ട്, ഞാൻ തീർത്തു കൊടുക്കാൻ പരിശ്രമിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള ആളുകളിലെ കുമ്പസാരത്തെ നഖശിഖാന്തം എതിർക്കുന്നത് മാറാൻ കയ്യിലുള്ള കള്ളനോട്ടുകൾ പുറത്തെടുക്കാൻ വേണ്ടിയുള്ളവരാണ്. എൻ്റെ കയ്യിൽ കള്ളനോട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്തെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവിടെ ചോദിച്ചു വളരെ സത്യമാണ്, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ സമ്പത്ത്, എൻ്റെ ആരോഗ്യം, അച്ഛൻ എന്താ ഇതിൽ കയറിയിരിക്കുന്നേ? ഇല്ല, എനിക്ക് കാര്യമുണ്ട്, നീ ദൈവത്തിൻ്റെ കുഞ്ഞായതുകൊണ്ട് എൻ്റെ കാര്യം ഇരിക്കുന്നത്. അതുകൊണ്ടാ കർത്താവിനോട് പറഞ്ഞത്, നിന്റെ കാര്യത്തിൽ എനിക്ക് ഇടപെടാൻ അവകാശമുണ്ട്, കാരണം ഞാൻ നിന്റെ സൃഷ്ടാവാണ്, ഞാൻ നിന്റെ നിയന്താവാണ്, ഞാൻ നിന്റെ രക്ഷകനാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇടപെടാൻ അവകാശമുള്ളത്. ഞാനും നിങ്ങളും പലപ്പോഴും ദൈവത്തിന് ഇക്കാര്യത്തിൽ ഇടപെടാൻ എന്താണ് അവകാശം ചോദിക്കും. നിങ്ങൾ ചിലപ്പോൾ ഭാര്യമാരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ചിലപ്പോൾ മക്കളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ചിലപ്പോൾ പള്ളിയിലെ പട്ടക്കാരോട് ചോദിക്കാറുണ്ട്, എന്താ നിങ്ങൾക്ക് അവകാശമെന്ന്. നിങ്ങൾക്ക് അവകാശമുണ്ട്, കാരണം നീ നിന്റെ സ്വന്തമല്ല, നീ വില കൊടുത്ത് വാങ്ങിക്കപ്പെട്ടവനാ, അവിടുത്തെ രക്തം കൊണ്ട് രക്ഷിക്കപ്പെട്ടവനാ, അവിടുത്തെ ശരീരം കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് ചിട്ടെഴുതി അവകാശം വാങ്ങിച്ചവനാ. അതുകൊണ്ട് നിന്റെ തകർച്ചയിൽ ബാക്കിയുള്ളവർക്ക് ആകുലതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പലപ്പോഴും ബാലിശ്യമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തിനാണ് നിങ്ങൾ ഇടപെടുന്നത്, ഇടപെടാൻ അവകാശമുണ്ട്, ഈ തിരിച്ചറിവ് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല. നാലാമതായിട്ട് ചങ്ങലകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ട. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, പാപം ചെയ്യുന്നവൻ ഈ ലോകത്തിലെ പാപത്തിൻ്റെ നീർച്ചുഴിയിൽ പെട്ടവനാണ്. പാപം കഴുകിക്കളഞ്ഞില്ലെങ്കിൽ അത് പെരുകും, അത് കൊതുക് പെരുകുന്നതിനേക്കാൾ അക്രമമാണ്. പാപിക്ക് ഈ ലോകത്തിൽ നടക്കാൻ സ്വാതന്ത്ര്യമില്ല, അവന് ഉറങ്ങാൻ സ്വാതന്ത്ര്യമില്ല, അവന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ല. ചങ്ങല കൊണ്ട് പൂട്ടപ്പെട്ട മനുഷ്യനെ അവന് വരിഞ്ഞു മുട്ടും. പാപം ഒരു കെട്ടുപാടാണ്. ഒരുപക്ഷെ നിങ്ങൾ കർത്താവ് ലാസറിന് ഉയർപ്പിച്ച സംഭവം കണ്ടു, യോഹന്നാന്റെ സുവിശേഷം വളരെ മനോഹരമായിട്ട് വികാരം നിറഞ്ഞതുമായിട്ടുള്ള സംഭവം. കല്ലെടുത്ത് മാറ്റുകയും ലാസറെ പുറത്തു വരിക, അതിനുശേഷം കർത്താവ് പറയുന്ന ഒരു തിരുവചനമുണ്ട്, എൻ്റെ കെട്ടുകൾ, എൻ്റെ കെട്ടുകൾ അഴിക്കുക. എൻ്റെ സ്നേഹമുള്ളവരെ, പാപമൊരു കെട്ടുപാടാണ്. ജീവിതത്തിൻ്റെ പല മേഖലകളിലും നമ്മെ കെട്ടിമുറുകുന്ന ഒരു പാപത്തിൽ നിന്ന് മറ്റൊരു പാപത്തിലേക്ക് വീഴുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പരമാവധി നമുക്ക് നഷ്ടപ്പെടുകയാണ്. അഞ്ചാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി കാണാം, ഈ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ക്രമക്കേട് സ്വയം മുറിപ്പെടുത്തുന്നു, മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പാപം സമ്മാനിക്കുന്ന അപകടം പിടിച്ച ഒരു വലിയ തിന്മയുണ്ട്. നമുക്ക് നമ്മെ മുറിപ്പെടുത്തേണ്ടി വരും, നമ്മൾ മറ്റുള്ളവരെയും മുറിപ്പെടുത്തും. നമ്മുടെ മുറിവുകൾ പലപ്പോഴും പാപത്തിൻ്റെ വ്രണത്തിൽ നിന്നുണ്ടാകുന്ന മുറിവുകളാണ്. നിങ്ങൾ വീണ്ടും ഈ മനുഷ്യനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, കർത്താവ് അവനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിന്റെ പേരെന്താണ്? അവൻ വളരെ നിഷ്കളങ്കമായിട്ട് മറുപടി പറഞ്ഞു, ലെഗിയോൺ. ഞാൻ ഒറ്റയ്ക്കല്ല, സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒരു പാപവും ഒറ്റയ്ക്ക് നിൽക്കില്ല. ഗലാത്തിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിലെ
പത്തൊൻപത് തുടങ്ങി ഇരുപത്തൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ വളരെ വളരെ നിങ്ങൾ എടുത്ത് വായിക്കണം. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് വലിയൊരു ലിസ്റ്റ് തരുന്നുണ്ട്. ഈ പാപം എന്ന് പറഞ്ഞൊരു ടീം വർക്കാ, അതൊരു വലിയ ടീം വർക്കാ. സ്വത്ത് കൊണ്ടുപോയി ധൂർത്തടിച്ച ധൂർത്തപുത്രനെ കുറിച്ച് ലുക്കാ നൽകുന്ന വലിയ വിവരണം, ആ വിവരണം നിങ്ങൾ ശ്രദ്ധിച്ചു വായിച്ചാൽ നോക്കണം. അവിടെ മദ്യപാനമുണ്ട്, അവിടെ കാശ് വെച്ചുള്ള ചീട്ടുകളിയുണ്ട്, അവിടെ വ്യഭിചാരമുണ്ട്, അവിടെ സ്വന്തം കാരണവർക്കെതിരായിട്ടുള്ള കുതികാല് വെട്ടലുണ്ട്, അവിടെ സ്വന്തം സഹോദരങ്ങൾക്കെതിരായി തിന്മ. പാപം എന്ന് പറയുന്നത് ഒരു ഒരു തിന്മയുടെ പരമ്പരയാണ്. അതാരംഭിച്ചാൽ ഒറ്റയ്ക്ക് ഒരിക്കലും അത് നിൽക്കില്ല. ഞങ്ങൾ ചിലപ്പോഴൊക്കെ എന്നോട് പറയാറുണ്ട്, ആളുകൾ ചിലപ്പോഴൊക്കെ എന്നോട് സൂചിപ്പിച്ച സോഷ്യൽ ഡ്രിങ്കിങ് ഒന്നും കുഴപ്പമില്ല വെച്ച, അത് അത് എത്ര വലിയ കാര്യമുള്ള കേസല്ലെന്ന് ഞാൻ വരും. അതൊരു ആരംഭമാണ്, അവിടെ ആരംഭിക്കുന്നത്. അവിടെ നിന്നാണ് പിന്നെ അതിൽ വിപുലമായ മേഖലകളിലേക്ക് നിങ്ങൾ വളരുന്നത്. പലപ്പോഴും നമ്മുടെ ആളുകൾ ഒന്നും തന്നെ പാപം മൊത്തമായിട്ട് കച്ചവടം ചെയ്യുന്നില്ല, അത് ചില്ലറയായിട്ട് ചില്ലറയായിട്ട് വാങ്ങിക്കുന്നു, പിന്നീട് അത് അവസാനം ഒരു ലെഗിയോണായിട്ട്. ഈ അടുത്ത ദിവസങ്ങളിലെ ഒരു പാവപ്പെട്ട ഗൾഫിലെ ഒരു പയ്യൻ എൻ്റെ അടുക്ക വന്നായിരുന്നു. കണ്ണുനീരിൻ്റെ കഥയാവ എന്നോട് പറഞ്ഞത്, കല്യാണം കഴിഞ്ഞിട്ട് അവൻ ഗൾഫിൽ മരുഭൂമിയിൽ കഷ്ടപ്പെട്ട് പണിയെടുക്കുക, എൻ്റെ ഭാര്യ ഏത് സമയത്ത് വിളിച്ചാലും ഫോൺ എൻഗേജഡാണ്. അവൻ അയക്കുന്ന പണത്തിൽ വലിയൊരു ശതമാനം ഭാര്യ മൊബൈലിനെ പേ ചെയ്തുകൊണ്ടിരിക്കുക. നാട്ടിൽ നിന്ന് വളരെ വളരെ കേൾക്കാൻ കൊള്ളാത്ത വാർത്തകൾ കേട്ടു. അവൻ തിരിച്ചു വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ എൻ്റെ ഭാര്യ മറ്റൊരു പുരുഷനുമായിട്ട് അർഹിത ബന്ധത്തിലാണ്. ആരംഭിച്ചത് മൊബൈലാണ്, പക്ഷെ അവസാനിച്ചത് ഒരു കുടുംബത്തിൻ്റെ കട പുഴക്കിട്ടാണ്. വീണ്ടും നിങ്ങൾ പാപത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ പറയുന്നു. ഈ പാപി കർത്താവിൻ്റെ മുമ്പിൽ കൊടുക്കുന്ന റിക്വസ്റ്റ് ഉണ്ട്, പന്നിയിൽ പ്രവേശിക്കാനും. അതായത് വേറൊരു ഓപ്ഷൻ അവന് തിരഞ്ഞെടുക്കാനില്ല. അവൻ പറയുന്നത് പന്നിയിൽ, ഒരു മനുഷ്യൻ തകരുന്നതിൻ്റെ അവസാനത്തെ നിമിഷമാണത്. സ്നേഹമുള്ളവരെ, ഈ സുവിശേഷ ഭാഗം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ചില ചിന്തകൾ നമ്മെ തന്നെ പരിശോധിക്കാൻ കാരണമാകട്ടെ. നമ്മിലെ പാപം നമ്മെ എവിടെ കൊണ്ടുപോയി എത്തിക്കുന്നു? പാപമെന്ന് പറയുന്നത് കുറേ പ്രമാണങ്ങൾ ലംഘിച്ചതിനെ കുറിച്ചുള്ള നമ്മുടെ മനസ്സിൻ്റെ ദുഃഖവും അത് ഏറ്റുപറച്ചിലും മാത്രമല്ല. പാപമെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്ന ആക്ഷനേക്കാൾ ആറ്റിറ്റ്യൂഡാണ്, അതൊരു മനോഭാവമാണ്. പാപമെന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ വെച്ച് പുലർത്തുന്ന ചില നിലപാടുകളാണ്. ആ നിലപാടുകൾ അടിമത്തപരമാണ്, അത് ധാർഷ്ട്യമുള്ളതാണ്. ആ നിലപാടുകളാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ നമ്മെ പരിശോധിക്കുമ്പോൾ കർത്താവ് ലൂക്കായുടെ സുവിശേഷത്തിൽ കണ്ടെത്തിയ ഗദസയുടെ നാട്ടിലെ പിശാചു ബാധിതൻ ഞാനും നിങ്ങളാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ നമുക്ക് നമ്മെ തന്നെ കർത്താവിൻ്റെ മുൻപിൽ കൊണ്ടുതരാം. ഈ പാവപ്പെട്ട മനുഷ്യനെ കർത്താവ് സുഖപ്പെടുത്തിയ ഭാഗങ്ങൾ തുടർന്നു നിങ്ങൾ വായിക്കുന്നില്ലേ? പിശാച് പുറത്തു പോയപ്പോൾ അവൻ വസ്ത്രം ധരിച്ചു, അവൻ ശാന്തനായി സൗമ്യനായി, അവൻ കർത്താവിൻ്റെ സ്തുതിഗീതങ്ങൾ പ്രകീർത്തിച്ച് വീട്ടിലേക്ക് പോയി, അവന് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടി, അവൻ്റെ ചങ്കലപ്പൂട്ടുകളൊക്കെ കർത്താവ് അഴിച്ചു കൊടുത്തു, അവൻ്റെ മുറിപ്പാടുകളിലൊക്കെ കർത്താവ് മരുന്ന് വെച്ചു, കർത്താവ് അവനെ സുഖപ്പെടുത്തി. സ്നേഹമുള്ളവരെ, നമ്മുടെ പാപങ്ങൾ നമ്മെ നിരാശയിലേക്ക് നയിക്കും, നമ്മുടെ പാപങ്ങൾ നമ്മെ പ്രത്യാശയിലേക്ക് നയിക്കണം. നമ്മെ കാണുന്ന കർത്താവ് നമ്മെ രക്ഷിക്കുന്നവനാണ്. കർത്താവിൻ്റെ അരികിൽ നിൽക്കാൻ നിങ്ങൾക്ക് സന്മനസ്സുണ്ടെങ്കിൽ കർത്താവ് പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ വിടുവിച്ച് പുത്രസ്വീകാര്യത്തിൻ്റെ മേലങ്കി അണിയിച്ച് നിങ്ങളെ സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളാക്കി തീർക്കും. ഈ വലിയ കൃപയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാം. ഈ വലിയ കൃപയ്ക്ക് വേണ്ടി നിങ്ങൾ കർത്താവിനോട് മുട്ടിപ്പായിട്ട് യാചിക്കണം. കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ഒക്കെ അനുഗ്രഹിക്കും.
പാപം ഒരിക്കലും പ്രതിവിധിയില്ലാത്ത ഒരു രോഗമല്ല. പാപം കർത്താവിനെ പ്രത്യാശയോടെ കാത്തിരിക്കുന്നവർക്ക് പ്രതിവിധി നൽകുന്ന, ഉത്തരം നൽകുന്ന ഒരു അവസരമാക്കി നമുക്ക് മാറ്റാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ കുർബാനയായി കടന്നു വന്നിരിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് തിരിച്ചറിയാം. ഏറെ ആഗ്രഹത്തോടെ, വലിയ നുറുക്കത്തോടെ ഈ മണിക്കൂറുകളിൽ നമുക്ക് യേശുവിൻ്റെ സാന്നിധ്യത്തിന് മുൻപിലായിരിക്കാം. സ്നേഹ ബഹുമാനപ്പെട്ട തട്ടിൽ പിതാവിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മോട് സംസാരിക്കുകയായിരുന്നു. പാപത്തിൻ്റെ അടിമത്വം നമ്മുടെ ജീവിതങ്ങളിൽ വരുത്തിവെക്കുന്ന പരിണിത ഫലങ്ങളെക്കുറിച്ച് യേശു പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 8:34 പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. പാപത്തിൻ്റെ അടിമത്വങ്ങൾ നമ്മുടെ ജീവിതങ്ങളെയും കുടുംബങ്ങളെയും ബന്ധങ്ങളെയും സമസ്ത തലങ്ങളെയും എപ്രകാരമാണ് സ്വാധീനിക്കുന്നതെന്ന് തിരുവചനത്തിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. പ്രിയ ദൈവമക്കളെ, ഏറെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ പരിശുദ്ധമായ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഏറെ നുറുക്കത്തോടെ പ്രാർത്ഥിക്കാം. ഇതാ നമ്മുടെ മുൻപിൽ ദിവ്യകാരുണ്യമായി വിശുദ്ധ കുർബാനയായി കടന്നു വന്നിരിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ മുൻപിലേക്ക് യാചനാപൂർവം കരങ്ങൾ നീട്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, പാപത്തിന് അടിമത്വത്തിൽ നിന്ന്, പാപബന്ധനങ്ങളിൽ നിന്ന്, വിട്ടുമാറ്റാത്ത തടക്ക ദോഷങ്ങളിൽ നിന്ന് എൻ്റെ ജീവിതത്തെ അങ്ങ് വിടുവിക്കണമേ. ഒരു സമ്പൂർണമായ വിമോചനത്തിലേക്ക്, പരിശുദ്ധിയിലേക്ക്, വിശുദ്ധീകരണത്തിലേക്ക് യേശുവെ എൻ്റെ ജീവിതത്തെ നയിക്കണമേ, എൻ്റെ കുടുംബത്തെ നയിക്കണമേ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം, നുറുക്കത്തോടെ പ്രാർത്ഥിക്കാം. ഇതാ പരിശുദ്ധ കുർബാനയിൽ നിന്ന് കർത്താവിന്റെ അത്ഭുതകരമായ ശക്തിയും സൗഖ്യവും നമ്മുടെ ജീവിതങ്ങളിലേക്ക് പകരുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ വചനം പറയുന്നു, പത്രോസ് അപ്പോസ്തലൻ എഴുതിയ 2:19 തിരുവചനം, ഏതിനാൽ ഒരുവൻ തോൽപ്പിക്കപ്പെടുന്നുവോ അവൻ അതിൻ്റെ അടിമയാണ്. പ്രിയ സഹോദര സഹോദരി, കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. ഏതിനാൽ ഒരു വ്യക്തി തോൽപ്പിക്കപ്പെടുന്നുവോ ആ വ്യക്തി അതിൻ്റെ അടിമയാണ്. കർത്താവിൻ്റെ മുൻപിലിരുന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന പാപത്തിൻ്റെ കെട്ടുകൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുക. ഇതാ പരിശുദ്ധാത്മാവ് ആ മേഖലകളിൽ ഒരു വെളിച്ചം വീശുകയാണ്. ആത്മാവിനോട് ചേർന്ന് നമുക്ക് ചിന്തിക്കാം, നമ്മെ വിടുവിക്കാൻ കഴിവുള്ള, നമ്മളെ ശക്തീകരിക്കാൻ കഴിവുള്ള, നമ്മെ സുഖപ്പെടുത്താൻ കഴിവുള്ള യേശുവിലേക്ക് നമുക്ക് നോക്കാം. സകല അടിമത്ത കെട്ടുകളെയും പൊട്ടിക്കുവാൻ നമ്മുടെ കർത്താവിന് പറ്റും. ഏറെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കേ. നമ്മളായിരിക്കുന്ന മേഖലകളിൽ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഇതാ നമ്മുടെ ഭവനങ്ങളിലേക്ക്, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്ക് കർത്താവിന്റെ കരുണ ഒഴുകുന്നു, കർത്താവിന്റെ കൃപ ഒഴുകുന്നു. വലിയ ദാഹത്തോടെ സ്വരമുയർത്തി ഇരുകരങ്ങളും പരിശുദ്ധ കുർബാനയുടെ മുൻപിലേക്ക് ഉയർത്തിപ്പിടിച്ച് നമുക്ക് യേശുവിനെ വിളിക്കാം. വലിയ നുറുക്കത്തോടെ വിളിച്ച് പ്രാർത്ഥിക്കാം. ഇതാ കർത്താവിന്റെ സൗഖ്യത്തിന്റെ കരങ്ങള്, വിടുതലിന്റെ കരങ്ങള് അവൻ നമുക്കായി നീട്ടിയിരിക്കുന്നു. വലിയ ദാഹത്തോടെ പ്രാർത്ഥിക്കേ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കേ. കർത്താവ് ഇടപെടുന്ന സമയം ഇതാ. സ്വർഗം പ്രവർത്തിക്കുന്ന സമയം.
ഇതാ ഈ വിശുദ്ധ കുർബാനയിൽ നിന്ന് അവന്റെ അഭിഷേകം ചലിക്കുന്നു, കൃപ ഒഴുകുന്നു. വർഷങ്ങളായി വിട്ടുമാറാത്ത പാപത്തിന്റെ ബന്ധനങ്ങളെ യേശു തകർത്തു കളയുന്നു. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന ദൈവമേ, ഞങ്ങളെ വിടുവിക്കുന്ന ദൈവമേ, ആരാധന, ആരാധന, ആരാധന. കർത്താവ് നീ പ്രവർത്തിക്കണമേ. ഹാലലൂയ, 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 ഹാലലൂയ. ക്രിസ്തുമസ് വലിയ സന്തോഷത്തിന്റെ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ആകാശത്തിന് കീഴേ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കു വേണ്ടി യേശു ക്രിസ്തുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. സുവിശേഷത്തിന് നമ്മോട് പറയുവാനുള്ളത് യേശു ക്രിസ്തു നമ്മെ രക്ഷിക്കുന്നവനാകുന്നു.